വിട്ടുമാറാതെയൊക്കെ ഇപ്പോൾ ചുമ നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ മാറാൻ ഗുണം ചെയ്യുന്ന ഒരു മരുന്നാണിത്. ഇതിന് വേണ്ടത് പേരയുടെ തളിരില വേണം, പിന്നെ കുരുമുളക് വേണം, പിന്നെ വേണ്ടത് ചുക്കാണ്, പിന്നെ വേണ്ടത് തുളസിയിലയാണ്. അപ്പോൾ ഈ 4 കൂട്ടം മാത്രം മതി നമുക്ക് ഈ ഒരു മരുന്ന് തയ്യാറാക്കാൻ. നമുക്ക് ചുക്കും കുരുമുളകും കൂടി നന്നായിട്ട് ചതച്ചെടുക്കണം. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് 3 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ അത് 2 ഗ്ലാസ് ആകുന്ന വിധം തിളപ്പിച്ച് കുറയ്ക്കുക. പിന്നെ ഇതെല്ലാം കൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തുളസിയില ചേർക്കുന്നുണ്ട്, പേരില, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ ചുക്കും കുരുമുളകും കൂടി ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. 3 ഗ്ലാസ് വെള്ളം 2 ഗ്ലാസ് ആയിട്ട് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ തേൻ കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുക. താങ്ക്